ഹലോ, ഇന്ന് നമ്മൾ കുറച്ചെണ്ണത്തിൻ്റെ ബാക്കിയായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ ബാക്കിയുള്ള മുളങ്കമ്പുകളാണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ ഒന്ന് പോയി കണ്ടു നോക്കുക. നമ്മളിത് ഇതുപോലെ ബാക്കിയുള്ളതും പഴയതും ആയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഓരോ സംഭവങ്ങൾ ചെയ്തെടുക്കാറുള്ളത്. അപ്പോൾ ഇത് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർക്ക് മനസ്സിലായില്ലെങ്കിൽ നമ്മുടെ ബാക്കി വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മനസ്സിലാവും എന്തൊക്കെ ചെയ്യണമെന്നൊക്കെ. ഇനി കാണുന്നവരാണെങ്കിൽ ചുമ്മാ ഒരു ലൈക്കും ഷെയറൊക്കെ ചെയ്തിട്ട് ഒരു ഹാർട്ടെങ്കിലും കമൻറ്റ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ഇറുക്കിരി കഷ്ണങ്ങൾ ഇതിൻ്റെ മുകളിൽ ഒരു ലാഡർ പോലെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും കുഞ്ഞു കമ്പുകളല്ലേ, വെറുതെ കളയാൻ തോന്നിയില്ല. അപ്പോൾ അതൊരു കുഞ്ഞ് ലാഡർ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും ഒട്ടിച്ച് വന്നപ്പോൾ അതാ പണി വീണ്ടും ഒരെണ്ണം അടർന്ന് പോകുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും അതൊന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. സംഭവം ശരിയായിട്ടുണ്ട് കേട്ടോ. ഇനിതാ ഇതിന് മുകളിൽ നമുക്ക് കുറച്ച് ഡെക്കറേഷൻ പണികളൊക്കെ ബാക്കിയുണ്ട്. നമ്മൾ അവിടെ ഇവിടെയൊക്കെ പൊട്ടിയതും പൊളിഞ്ഞതായിട്ട് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ കുഞ്ഞു കുഞ്ഞു റോസാപ്പൂക്കളും ഭംഗിയുള്ള കുറേ ഐറ്റംസ് നമ്മൾ ഇതിൻ്റെ മുകളിൽ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ അറേഞ്ച് ചെയ്ത് കൊടുത്തപ്പോൾ ഒരു കുഞ്ഞ് ലാഡർ റെഡി ആയിട്ടുണ്ട്. ഇതുകൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇത് വലിയ ഉപകാരമൊന്നുമില്ല. പക്ഷേ നമ്മുടെ ടേബിളിൻ്റെ മുകളിൽ ഡെക്കറേറ്റ് ചെയ്ത് വെക്കാം. അതുപോലെ എന്തെങ്കിലും തീമൊക്കെ എഴുതിയിട്ട് നമ്മുടെ ടേബിൾ ഒന്ന് സുമാർ റെഡിയാക്കി വെക്കാം. ഞാനൊരു കുപ്പി തൂക്കിയിട്ടുണ്ട്. കണ്ടിട്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ